സമയമായില്ല പോലും, സമയമായില്ല പോലും, ക്ഷമയെന്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. സമയമായില്ല പോലും, സമയമായില്ല പോലും, ക്ഷമയെന്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. പ്രിയമുള്ളവരെ, ഈ വരികൾ കേട്ടിട്ടില്ലാത്ത മലയാളികൾ തീരെ കുറവായിരിക്കും അല്ലെ. മഹാകവി കുമാരനാശാന്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തിലെ എന്നും ഓർമ്മയിൽ നിൽക്കുന്ന വരികളാണിവ. ആശാന്റെ അവസാന കൃതിയാണ് കരുണയെന്ന് കേട്ടിട്ടുണ്ട്. ഇത് ഒരു ബുദ്ധ കഥയുമായി ബന്ധപ്പെടുത്തി രചിച്ചിട്ടുള്ളതാണ്. ഇത് ഒരു കാലത്ത് നമ്മുടെ ഭാരതത്തിൽ നിലനിന്നു പോന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തിന്റെ ഒരു സങ്കല്പത്തില് നമ്മുടെ മഹാകവിയുടെ മഹാഭാവനയിൽ ഉരുത്തിരിഞ്ഞ ഒരു കൃതിയായിരിക്കാം. ഇതില് നായക സ്ഥാനത്ത് ഒരു ബുദ്ധ സന്യാസിയാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഉപഗുപ്തൻ എന്നാണ്. ഇതിലെ നായിക വാസവദത്ത. വാസവദത്ത ആവട്ടെ ഒരു വാരസുന്ദരിയും. കവി വളരെ ഭംഗിയായി തന്നെ ആദ്യം വാസവദത്തയുടെ സൗന്ദര്യത്തെയും ജീവിത പശ്ചാത്തലത്തെയും ഒക്കെ വിവരിക്കുന്നുണ്ട്. യാദൃച്ഛികമായി ഒരു ദിവസം വാസവദത്ത അവളുടെ വീടിന്റെ മട്ടുപ്പാവിൽ വിശ്രമിക്കുന്ന സമയത്ത് ഉപഗുപ്തൻ വഴിയെ പോകുന്നത് കാണാനിടയായി. അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിൽ ഇവള് അങ്ങേയറ്റം മോഹിതയായിത്തീരുന്നു. അദ്ദേഹത്തിന്റെ സാമീപ്യം കൊതിച്ച് ഇവളുടെ തോഴിയെ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവരാനായി പറഞ്ഞയക്കുകയും ചെയ്യുന്നു. എന്നാൽ ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി എന്ന ബുദ്ധമത പ്രതിജ്ഞാമന്ത്രം ഉരുവിട്ട് ജീവിക്കുന്ന ഒരു മഹാനുഭാവനായ ആ സന്യാസിക്ക് ഒരിക്കലും വാസവദത്തയെ പോലെ ഉള്ള ഒരു സ്ത്രീയുടെ അടുത്ത് എത്താൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവള് പറഞ്ഞു വിട്ട തോഴിയോട് വാസവദത്തയുടെ അടുത്തെത്താൻ സമയമായില്ല എന്ന മറുപടി കൊടുക്കുന്നു. ഈ മറുപടി കേട്ട വാസവദത്ത തീർത്തും നിരാശയും ദുഃഖിതയും അതേപോലെ തന്നെ അസഹിഷ്ണുതയും അനുഭവിക്കുന്നു. അത്രയും ഉള്ള ഒരു ഭാഗമാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ചൊല്ലുന്നത് കേട്ടോ. കുമാരനാശാന്റെ കവിത കരുണയുടെ ഒന്നാം ഭാഗം. അനുപമ കൃപാനിധി അഖില ബാന്ധവൻ ശാക്യ ജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തര മധുരാപുരിക്കുത്തരോപാന്തത്തിലുള്ള വിസ്തൃത രാജവീഥിതൻ കിഴക്കരികിൽ കാളിമകാളും നഭസ്സേയും അവയ്ക്കും വെൺമനോജ്ഞ മാളികയൊന്നിന്റെ തെക്കേ മലർമുറ്റത്തിൽ വ്യാളിമുഖം വെച്ചു തീർത്ത വളഞ്ഞ വാതിലാർന്നകത്താളിരുന്നാൽ കാണും ചെറു മതിലിനുള്ളിൽ ചിന്നിയ പൂങ്കുലകളാം പട്ടുതൊങ്ങൽ ചൂഴുമൊരു പൊന്നശോകം വിടർത്തിയ കുടതൻ കീഴിൽ മസൃണശിലാസനത്തിൻ ചെരിഞ്ഞ പാർശ്വത്തിൽ പുഷ്പവിസൃമരസുരഭിയാം ഉപധാനത്തിൽ മെല്ലെയൊട്ടു ചാഞ്ഞും വക്കിൽ കസവുമിന്നും പൂവാട തെല്ലളകോപരിയൊരു വശത്താക്കിയും കല്ലൊളി വീശുന്ന കർണപൂരമാർന്നും വിടരാത്ത മുല്ലമാല മിന്നും കൂന്തൽ കരിവാർമുകിൽ ഒട്ടുകാണും മാറും അതിനടിയിൽ നന്മൃഗമത പൊട്ടിയെന്ന മുഖചന്ദ്രൻ സ്ഫുരിക്കുമാറും ലോലമോഹനമായി തങ്കപങ്കജത്തെ വെല്ലും വലം കാലിടത്ത് തുടക്കാമ്പിൽ കയറ്റി വച്ചും രാമച്ച വിശറി
പനിനീരിൽ മുക്കി തോഴിയെ കൊണ്ടോമൽ കൈവളകിലുങ്ങേ ഒട്ടുവീശിച്ചും കഞ്ചബാണൻ തന്റെ പട്ടം കെട്ടിയ രാജ്ഞി പോലൊരു മഞ്ജുളാങ്കിയിരിക്കുന്നു മതിമോഹിനി. കഞ്ചബാണൻ തന്റെ പട്ടം കെട്ടിയ രാജ്ഞി പോലൊരു മഞ്ജുളാങ്കിയിരിക്കുന്നു മതിമോഹിനി. പടിഞ്ഞാറ് ചാഞ്ഞു സൂര്യൻ പരിരമ്യമായി മഞ്ഞയും കടും ചുവപ്പും കലർന്ന് തരുക്കളുടെ രാജൽക്കര കേസരങ്ങൾ വീശിടുന്നു ദൂരത്തൊരു രാജമല്ലി മരം പൂത്ത് വിലസും പോലെ. കൊണ്ടൽ വേണി മണിയവൾ കുതുകമാർന്നൊരു മലർച്ചെണ്ടൊരു കരവല്ലിയാൽ ചുഴറ്റിടുന്നു. ഇളം തെന്നൽ തട്ടി മെല്ലെ ഇളകിച്ചെറുതരംഗച്ചുളി ചേരും മൃദുചേല ചോലയിൽ നിന്നും വെളിയിൽ വരുമച്ചാരുവാമേതര പദാബ്ജം പൊൻ തളകിലുങ്ങുമാറവൾ ചലിപ്പിക്കുന്നു. മറയും മലർവല്ലിയിൽ കുണ്ഠിതമാർന്നിടയ്ക്കിടെ മറിമാൻമിഴി നോക്കുന്നു വെളിക്കെന്നല്ല. ഇടതൂർണിമ കറുത്ത് മിനുത്തുള്ളിൽ മദജലം പൊടിയും മോഹന നേത്രം പ്രകൃതിലോലം. പിടഞ്ഞു മണ്ടി നിൽക്കുന്നു പിടിച്ചു തൂനീർത്തിളങ്ങും സ്ഫടികക്കുപ്പിയിലിട്ട പരൽമീൻ പോലെ. തുടുതുടെ സ്ഫുരിച്ചെഴും അധര പല്ലവങ്ങൾ തൻ നടുവോളമെത്തും ഞാത്തിൻ ധവളരത്നം. വിളങ്ങുന്നു മാണിക്യമായി അവൾ ശ്വസിക്കും രാഗം താൻ വെളിയിലങ്ങനെ ഘനീഭവിക്കും പോലെ. നിതംബ ഗുരുതയാൽ താൻ നിലം വിടാൻ കഴിയാതെ സ്ഥിതിയിൽ തങ്ങുമിക്ഷോണി രംഭതാനത്രേ. വാസവദത്താഖ്യയായ വാരസുന്ദരി മധുരാവാസികളിലറിയാതിൽ ലിവളിയാരും. വെളിയിലെന്തിനോ പോയി മടങ്ങി വരും വേറൊരു നളിനാക്ഷി നടന്നിതാ നടയിലായി. കനിഞ്ഞൊരു പുഞ്ചിരി പൂണ്ടിവളെയ കാമിനി കാർ കുനു ചില്ലിക്കൊടി കാട്ടി വിളിച്ചിടുന്നു. ഫലിച്ചിതോ സഖി നിന്റെ പ്രയത്നവല്ലരി രസം കലർന്നിതോ ഫലം ചൊൽക കനിയായിതോ. എനിക്കു സന്ദേഹമില്ല ഇക്കുറിയോർക്കില പൂമാൻ മനുഷ്യനാണല്ലോ നീയും ചതുരയല്ലോ. ത്വരയാർന്നിങ്ങനെയവൾ തുടർന്നു ചോദിച്ചാളുടൻ അരികത്തണഞ്ഞു തോഴി തൊഴുകയോടെ. സമയമായില്ലെന്ന് താനിപ്പോഴും സ്വാമിനിയവൻ വിമനസായുരയ്ക്കുന്നു വിഷമമെന്നാൾ. കുണ്ഠിതയായത് കേട്ട് പുരികങ്കോട്ടിയും കളിച്ചെണ്ടു ചെറ്റു ചൊടിച്ചുടൻ വലിച്ചെറിഞ്ഞും. മട്ടൊഴുകും വാണിയവൾ ചൊല്ലിനാൻ മനമുഴറി ഒട്ടു തോഴിയോടായൊട്ട് സ്വഗതമായും. സമയമായില്ല പോലും സമയമായില്ല പോലും ക്ഷമയന്റെ ഹൃദയത്തിൽ
ഒഴിഞ്ഞു തോഴി. സമയമായില്ല പോലും, സമയമായില്ല പോലും, ക്ഷമയെന്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. കാടു ചൊല്ലുന്നതാമെന്റെ കബളിപ്പിക്കുവാൻ കയ്യിലോടുമേന്തി നടക്കുമീ ഉൽപ്പലബാണൻ. കാടു ചൊല്ലുന്നതാമെന്നെ കബളിപ്പിക്കുവാൻ കയ്യിലോടുമേന്തി നടക്കുമീ ഉൽപ്പലബാണൻ. പണമില്ലാഞ്ഞു താൻ വരാൻ മടിക്കയാവാം അസാധു, ഗണികയായി തന്നെ എന്നെ ഗണിക്കയാവാം. ഗുണബുദ്ധിയാൽ ഞാൻ തോഴി കൊതിപ്പതാ കോമളന്റെ പ്രണയം മാത്രമാണെന്ന് പറഞ്ഞില്ലേ നീ. ഗുണബുദ്ധിയാൽ ഞാൻ തോഴി കൊതിപ്പതാ കോമളന്റെ പ്രണയം മാത്രമാണെന്ന് പറഞ്ഞില്ലേ നീ. വശംവദ സുഖജ്ഞാനി വശക്കേടെനിക്കു വരാൻ വശമില്ലെന്നാലും വന്നതയുക്തമല്ല. വിശപ്പിന്നു വിഭവങ്ങൾ വെറുപ്പോളമശിച്ചാലും വിശിഷ്ടഭോജ്യങ്ങൾ കാൺകിൽ കൊതിയാമാർക്കും. വിശപ്പിന്നു വിഭവങ്ങൾ വെറുപ്പോളമശിച്ചാലും വിശിഷ്ടഭോജ്യങ്ങൾ കാൺകിൽ കൊതിയാമാർക്കും. അനുരക്തരഹോ ധനപതികൾ തൻ നിത്യം കാലിൽ കനകാഭിഷേകം ചെയ്ത് തൊഴുതാൽ പോലും. അനുരക്തരഹോ ധനപതികൾ നിത്യമെൻ കാലിൽ കനകാഭിഷേകം ചെയ്ത് തൊഴുതാൽ പോലും. കനിഞ്ഞൊന്നു കടാക്ഷിപ്പാൻ മടിക്കും കണ്ണുകൾ കൊച്ചുമുനിയെ കാണുവാൻ മുട്ടി ഉഴറുന്നല്ലോ. കനിഞ്ഞൊന്നു കടാക്ഷിപ്പാൻ മടിക്കും കണ്ണുകൾ കൊച്ചു മുനിയെ കാണുവാൻ മുട്ടി ഉഴറുന്നല്ലോ.